ഞങ്ങൾ പൂച്ചയാണ്. അപ്പോൾ എനിക്ക് പാൽ കൊടുക്കണമാണ്. എനിക്ക് പാൽ കൊടുക്കണേ ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള പൂച്ചനെയാണ്. ഞങ്ങൾ വാങ്ങിച്ച പൂച്ചയൊന്നുമല്ല, ഇതിന്റെ പേരാണ് ചിന്നു. അപ്പൊ ഇത് ഞങ്ങൾക്ക് അരി ട്യൂഷൻ വരുന്ന ഉമ്മാനൊക്കെ വന്നതിന്റെ പൂച്ചാണ്. പിന്നെ ഇത് പോയില്ല, അതിനെ കാണാതായി അതിനെ കിട്ടാനൊക്കെ ചെയ്തിട്ടാണ്. ഇത് നല്ല പാണ്ട് ചങ്ങിലൊക്കെ മഴ കിട്ടും. അതിന് ഇങ്ങനെ ചിത്തി മൂടി വന്നു. ഇതാണ് ഞങ്ങളുടെ പൂച്ചിന്റെ പാത്രം. ഇതിൽ പാല് കൂടി വെച്ചിട്ടുണ്ട്. എനിക്ക് കിണറിലൊക്കെ ഒന്ന് ഒഴിച്ചെടുക്കാം. അത് വേഗം നമ്മൾ ഒഴിക്കും തന്നെ വന്ന് കയറിക്കോളും. ഞങ്ങൾ കാലത്തടിച്ച് വേഗം തന്നെ പാൽ തുറന്നിട്ട് കൊടുക്കുന്നതാണ്. സോ ഇന്ന് കാലത്ത് കൊടുത്തില്ല, വീഡിയോ ചെയ്യുന്ന നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതാണ് പാല് കൊടുക്കുന്ന പാത്രം. അത് തന്നെ കുടിച്ചോളും. ഞങ്ങൾ തന്നെ ഇതിന് കുടിപ്പിക്കണ്ട. ഞങ്ങൾ അതിന് തന്നെ ഇത് പാൽ കൂട്ടി കുടിച്ചോളാം. ഞാൻ എന്നെ വിചാരിച്ച എൻ്റെ കയ്യിൽ കൊടുക്കാമെന്ന് പാൽ. പക്ഷേ അത് ഞാൻ അതിൻ്റെ ബെഡ് ഇതൊന്ന് പേസ്റ്റ് കൊടുക്കട്ടെ. അത് തന്നെ പൊട്ടകള് വേണമെങ്കിൽ തന്നെ ഞങ്ങളാണ് ഇതിന് വിരിച്ചു കൊടുക്കുക. എന്നെ പൊതിപ്പിച്ചിട്ട് നമുക്ക് അത് തന്നെ അതിനെ മേലേക്കാക്കും. ഈ ചെടിൻ്റെ അടുത്താണ് ഞങ്ങൾ കൊടുത്തിരുന്നതിന് ബെഡ്. അപ്പോൾ ഞങ്ങളുടെ പൂച്ച വന്നതായി ഇങ്ങനെ കേറിവിടെ ഇരുന്നിട്ടുണ്ട്. അതിന് പാൽ കുടിച്ചാൽ മാത്രം എനിക്ക് ചുമയുണ്ട്. ഇപ്പം ഇത് നമുക്ക് താഴെ എടുക്കാം. അതാണ് നമുക്ക് കീക്കണമെങ്കിൽ ഇങ്ങനെ കീച്ചോളും. യെസ്. ഇപ്പോൾ അത് ഇപ്പം എവിടേക്ക് പോകുന്നത് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഇരിക്കുമ്പോൾ ഞാനിപ്പോൾ വരാം ഗൈസ്. Keep it softly spoken with no strings tying you to me. I'm happy in your company with no emotion cause my love deserves to be. പൂച്ചന്റെ കാലത്ത് കൊടുക്കണം പറഞ്ഞ ഇത് പോറ്റുന്ന പൂച്ചല്ല അല്ല. അപ്പൊ അതിന് ഇത് പാൽ കുടിച്ച് കുറച്ച് കഴിയുമ്പോഴേ വരുള്ളൂ. Told me you don't really do commitment, trust me, consider your message received. When you said you couldn't take this too seriously, I must admit I was relieved. Cause I never wanna play happy families with you, but I like having you around. I'm fully aware this is a flash in the pan, but we can still have fun for now. So when you stop paying so much
മമ്മി തുറക്കാം. എവിടെ പോയി? ചിന്നു എവിടെ? അയ്യോ, ചിന്നുനെ കാണുന്നില്ല. അപ്പൊ തിന്നോളാം. ആദ്യത്തെ ഫുഡ് ഇടാൻ കൊടുക്കുക. അപ്പം ഇത് ഞങ്ങൾ മീന് മുള്ളാണ് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ ഇറച്ചിയൊക്കെ തിന്നും. എൻ്റെ പൂച്ചയുടെ. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് രാത്രി തുറന്നതിൻ്റെ ടൈമാണ്. അപ്പൊ ഇതിനെ പൊതിപ്പിച്ച് കൊടുക്കാം. എനിക്കിഷ്ടമാണ് പൂച്ചനെ. ഇങ്ങനെ പൊതിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് കുറച്ച് ഞങ്ങൾ കാറ്റണിക്കുമ്പോൾ അതിലെ പാലും തന്നെ വെയിറ്റ് ആക്കും. ഇത് രണ്ടാണ് തങ്ങാണി വെച്ചിട്ടുണ്ട് എൻ്റെ മോളെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ.